കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് തിലാപ്പിയ പൊള്ളിക്കാന് പോണത്. തിലാപ്പിയ പൊള്ളിക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ മാരിനേഷൻ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ചെയ്യാൻ പോണത് സോസുകൾ വെച്ചിട്ടാണ് നമ്മളിത് തിലാപ്പിയ മാരിനേറ്റ് ചെയ്യാൻ പോണത്. അപ്പം അതിനേലും മുന്നേ ആദ്യത്തെ പണിയെന്ന് വെച്ചാൽ ഞാൻ ഒരു ബൗളിൽ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ പോണു. അപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ വെള്ളം എന്തിനെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ തിലോപ്പിയ മീൻ. വലിയൊരു മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഈ മീൻ നമുക്ക് ആദ്യം തന്നെ ഇതിലൊന്ന് മുക്കി വെക്കണം. ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് വേണം ഇത് ക്ലീൻ ചെയ്യാൻ. ഇത് വിനീഗറിൻ്റെ വെള്ളം അല്ലെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ കോൽപ്പുളി ഇല്ലേ, സാമ്പാറിൽ ഒഴിക്കുന്ന പുളി, ആ വെള്ളത്തിൽ മുക്കി വെച്ചാലും മതി. ഈ മീൻ നല്ല ക്ലീനായി കിട്ടും, നമുക്ക് വെള്ള കളറായി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്തൊരു 10 മിനിറ്റ് ഈ വെള്ളത്തിൽ ഇരുന്ന് ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. മീനിപ്പോൾ 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഈ ശർക്കര വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് നല്ല വെള്ള കളറാവും ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ. ഇതിൽ തഴുക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ മീനിപ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വാലും തലയൊക്കെ അങ്ങനെ തന്നെയുണ്ട്. സൈഡിൽ ആ വലിയ മുള്ളുകൾ വെട്ടി മാറ്റിയിട്ടുണ്ട് ഞാൻ. അത് ഭയങ്കര വലിയ മുള്ളുന്നത്. ഇനി ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം നമുക്ക്. നല്ല വെള്ള കളറായിട്ടുണ്ട് മീൻ, അഴുക്കൊക്കെ പോയിട്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സോസ് വെച്ച് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. നമുക്ക് സോസ് മിക്സ് ചെയ്യതിന് വേണ്ട. ഞാൻ ഈ ബൗളിലാണ് ഇപ്പം മിക്സ് ചെയ്യാൻ പോണത് എല്ലാതും. ആദ്യം കുറച്ച് ചില്ലി സോസ് എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണിന് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സോയാ സോസാണ് എടുക്കാൻ പോണത്. അതും 1 ടേബിൾ സ്പൂൺ എടുക്കാം നമുക്ക് സോയാ സോസ്. ഇനി നമ്മൾ എടുക്കാൻ പോണത് ഗ്രീൻ ചില്ലി സോസാണ് എടുക്കാൻ പോണത്. അപ്പം ഗ്രീൻ ചില്ലി സോസും ഇതുപോലെ തന്നെ ഒരേ അളവിൽ തന്നെ എടുക്കാം നമുക്ക്. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോണത് പെപ്പർ സോസാണ്, കുരുമുളകിൻ്റെ സോസാണ് എടുക്കാൻ പോണത്. അപ്പം അതും എടുക്കുക 1 ടേബിൾ സ്പൂൺ. ഇപ്പം ഈ മീനിലേക്ക് വേണ്ട എരിവ് ഏകദേശം ഇപ്പം ഈ സോസുകളിലുണ്ട്. ഈ സോസിലെല്ലാത്തിലും ഉപ്പും ഉണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണം ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ. എല്ലാ 4 തരം സോസ് ഞാനിപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോണത് ടൊമാറ്റോ ഞാൻ സ്റ്റീം ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളഞ്ഞ് ഇത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടൊമാറ്റോ പേസ്റ്റൊന്നും കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് വാങ്ങണ ടൊമാറ്റോ പേസ്റ്റ് ആയാലും മതി. ഇതിൽ പിന്നെ ഞാൻ ഗാർലിക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടൊമാറ്റോ പേസ്റ്റ് ആക്കിയതാണിത്. അപ്പോൾ അത് എല്ലാതും ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ സോസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നോക്കിയിട്ട് വേണം. ഉപ്പ് കുറച്ചും കൂടെ ആഡ് ചെയ്യായിരുന്നു അല്ലേ. ഉപ്പ്
ലേശം ഇടാം, ഉപ്പ് കുറച്ച് പോരാ. അപ്പം നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീൻ ഇതിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് ഈ സോസിൽ മീൻ കഴുകി എടുത്തു കഴിഞ്ഞാൽ ഒട്ടും വെള്ളം ഇല്ലാണ്ട് നമ്മൾ എടുക്കണം. ഇത് വെള്ളം ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി കളഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ വേണം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നാലേ നമ്മുടെ സോസൊക്കെ അല്ലാതെ ഇതിൽ പിടിക്കുള്ളൂ. അപ്പം ഇനി ഞാനിത് ഈ മീനിൽ ഒന്ന് പരത്തി കൊടുക്കാം. ഇതിൽ നമുക്ക് ഈ സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വരഞ്ഞിട്ടുള്ള ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് സ്പൂൺ അകത്തിയിട്ട് ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം നമ്മുടെ സോസ്. അതുപോലെ തന്നെ മീനിൻ്റെ വയർ ഭാഗത്തൊക്കെ നമ്മൾ പൊളിച്ച ഭാഗത്തൊക്കെ ഉള്ളിലേക്ക് നന്നായി സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചെയ്യാം. ഇതുപോലെ നമ്മളിപ്പോൾ സോസിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കണമെങ്കിൽ. കുറേശ്ശെ കരി വാരിയത് ചെറിയ കുറച്ചിട്ട് പൊടി കുറച്ചിട്ട് മതി മതി മതി. ഇത് വെക്കി ഉള്ളിൽ വെക്കി. ഒന്നിച്ച് വെക്കണ്ടേ? അറ്റ ഈ പേപ്പർ കത്തിച്ചാ മതി. അറ്റ വെയിറ്റ് പേപ്പർ. ശരി കത്തട്ട. അതിന്റെ മേലെ ചാർക്കോൾ ഓരോന്ന് വെച്ച് കൊടുക്കാം ഇന്ന് കത്ത് പിടിക്കാനായിട്ട്. പറ്റാട്ടാ അങ്ങനെ ഇടല്ല. അപ്പൊ തീ കെടും. ചെയറെടുത്തിട്ട് അവിടെ നിന്ന് തീക കത്ത് പിടിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മീനൊന്ന് നല്ലതായിട്ട് ഈ വാഴലയിൽ പൊതിഞ്ഞെടുക്കാം. വാഴലയിൽ ഇങ്ങനെ വെച്ച് ഈ സോസൊക്കെ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ബാലൻസ് ഉള്ള സോസൊക്കെ നന്നായിട്ട് പൊതിയ വാഴലയിൽ. പൊതിഞ്ഞിട്ട് കെട്ടണം നമ്മൾ നന്നായിട്ട് വാഴല. നമ്മുടെ മീൻ വാഴലയിൽ നന്നായി കെട്ടി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് തീ കത്തിച്ച് വേണം ഇത് ഗ്രില്ലുമ്മ വെച്ച് കൊടുക്കാനായിട്ട്, പൊള്ളിക്കാനായിട്ട്. തീ കത്തട്ടെ. ഈ പ്ലാസ്റ്റിക് കത്തിക്കാം. ഒരു ചേർത്ത് അങ്ങ് പുകയിന് നന്നായി കത്തട്ടൊന്ന്. പൊന്നെ കത്തണില്ലല്ല തീ കാറ്റിന് കെടണ്.
തീ പിടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ ഗ്രില്ല് ഞാൻ ഇതുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. 10-15 മിനിറ്റ് എടുക്കും ഇനി നമ്മുടെ മീൻ വെന്ത് കിട്ടാനായിട്ട്. അപ്പൊ ഇത് കത്തട്ടെ. ഇത് ഞങ്ങളുടെ കുട്ടാരു. ഇതാണ് കുട്ടാരു. കുട്ടാരു നോക്ക്. കാജൽ വാ, കാജൽ വാ, അമ്മരെ കാജൽ വാ. ഇത് കാജല് ഓടുന്നു. വാ പൊന്നു വാ, പൊന്നു വന്നേ. അയ്യോ കളിക്കുടുക്ക എവിടെ? കളിക്കുടുക്ക ഷോ. ഇത് കളിക്കുടുക്ക. ഇത് കുഞ്ഞു കുഞ്ഞു കളിക്കുടുക്ക. ഇത് കുഞ്ഞു ഹായ് പറഞ്ഞ കളിക്കുടുക്ക. ഹായ് ഹായ് പറഞ്ഞേ. മരെ കളി കൊടുക്ക. ഹായ് പറ. മരെ കളി കൊടുക്ക. ഹായ് പറ എല്ലാവരോടും. ഹായ്. ഇത് പൊന്മിട്ട. ഇത് പൊന്മുട്ടാരെ ബർത്ത്ഡേ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് പൊന്നാണ്. ഇത് ഞങ്ങളുടെ ഇത് പൊന്ന്. ഇത് ഞങ്ങളുടെ സാൻഡി മോള്, സുന്ദരീനോട് സാൻഡി മോള്. ഇതൊന്ന് വീശി കൊടുക്കുക. തീ കത്തണുള്ള ഉള്ളില്. തീ കത്തുമ്പോഴേക്കും നമുക്ക് ഇത്തിരി സോഡയൊക്കെ കുടിക്കാം. മിരിണ്ടിനത് കേട്ടാ. വീശി തളർന്നു. ഒരു സൈഡ് വെന്തു നമ്മുടെ മീൻ. അപ്പൊ ഇനി നമുക്ക് അപ്പുറത്തേക്ക് മറിച്ച് വെക്കാം. ഇനി ഈ സൈഡും കൂടെ വെവാനുണ്ട്. ഒന്ന് അപ്പുറം കൂടെ ഒന്ന് വെന്താല് തുറന്നു നോക്കാം. നമ്മുടെ മീനിപ്പോ 2 സൈഡും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാം. കുറച്ച് സമയം എടുത്തു ഈ അടുപ്പ് കത്തി പിടിച്ചിങ്ങോട്ട് ചൂട് കയറി വരാനാ. അപ്പോൾ കുറച്ച് ഒരു 1.5 മണിക്കൂർ എടുത്തു ഈ അടുപ്പ് കത്തിച്ചെടുക്കാൻ തന്നെ. ഞങ്ങൾ വീശി കത്തിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം എന്തായാലും നമ്മുടെ മീൻ അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയിലൊക്കെ മാറ്റി ഒന്ന് തുറന്ന് നോക്കാം ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്. അപ്പം ഇനി പ്ലേറ്റിലേക്ക് മാറ്റട്ടത് കേട്ടോ. അടുപ്പിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ മീനിപ്പോൾ നമുക്ക് അഴിച്ച് നോക്കാം ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്നത്. വേണ്ടത് കുറേ നേരമായി ഇട്ടിട്ട് നമ്മൾ ഇപ്പോൾ ആ കനലിൽ വേവിച്ചെടുക്കണം. ഓ ചൂട്, ഭയങ്കര ചൂട്. അഴിച്ചാ കണ്ണൻ അതഴിക്കും. നമ്മൾ സോസ് മാത്രം വെച്ചിട്ട് പൊള്ളിച്ചെടുത്ത മീനിന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിപൊളിയായി വെന്തിട്ടുണ്ട്. നോക്കിയേ നല്ല മണം വാഴയിലൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ മീൻ. നമ്മളിപ്പോൾ മീനിൻ്റെ ഉള്ളിൽ വാഴയില ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. മീനിൻ്റെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ മുറിച്ച് വെച്ച ലെമൺ ഇതിൽ കുറച്ച് പിഴിഞ്ഞൊഴിക്കുക. ഇത് ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ എങ്ങനെയുണ്ടെന്ന്. ഒരു പീസ് എടുത്തിട്ട് നോക്കിയേ നന്നായി വെന്തിട്ടുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്കിയാ വാ, സൂപ്പറാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതൊരു വെറൈറ്റി മീൻ പൊള്ളിക്കലാണ്, സോസ് മാത്രം വെച്ചിട്ട്. അപ്പം തീർച്ചയായിട്ടും ഇതെല്ലാവരും, എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആരും അധികം ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു ഇത് സോസ് വെച്ച് മീൻ പൊള്ളിക്കൽ. എല്ലാവരും ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ നേരമായി ഞങ്ങൾ സിഗിരിമ കത്തിച്ച് കരിയിട്ട് കത്തിച്ച് ഇത് വേവിച്ചാൽ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. ബൈ ബൈ.